സോ ഇതാണ് ഡോക്ടർ ആരോൺസ് ഫോട്ടോഗ്രാഫി ആൻഡ് വിൻറ്റേജ് ക്യാമറ മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. സോ നമ്മളിപ്പോൾ മ്യൂസിയത്തിനുള്ളിലേക്ക് പോവാണ്. Wow. Oh my god. See, എന്തുമാത്രം ക്യാമറാസ് ആണ്. നമ്മളൊന്നും കണ്ടിട്ട് കൂടിയില്ലാത്ത പല മോഡൽ ക്യാമറകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇത് ഈ മ്യൂസിയത്തിനെ കുറിച്ചിട്ടുള്ള ഡിസ്ക്രിപ്ഷനാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് ഇത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇത്രയും ക്യാമറ കളക്ഷൻസൊക്കെ കണ്ടിട്ട് ഐ എം ഫീലിംഗ് സോ ഹാപ്പി ഫ്രണ്ട്സ്. നമ്മളെപ്പോലെ യൂട്യൂബേഴ്സ് അവരുടെ ലൈഫാണ് ക്യാമറ എന്ന് പറയുന്നത്. സോ ഇത്രയും ക്യാമറാസ് ഒരുമിച്ച് കാണുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ് എനിക്കുണ്ടാവുന്നത്. ഫ്രണ്ട്സ്, ജസ്റ്റ് സീ ദിസ് എക്സ്ട്രാ ലാർജ് ഫോർമാറ്റ് process camera made in UK from 1895. Wow, it's awesome. ഇവിടെ വേറൊരു ക്യാമറ. See this. ഇതൊക്കെ ഈ മ്യൂസിയത്തിനെ കുറിച്ച് വിവിധ മാഗസീൻസിൽ വന്ന ന്യൂസ് പേപ്പേഴ്സിലൊക്കെ വന്ന ആർട്ടിക്കിൾസാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മലയാളം മനോരമ ട്രാവലറിൽ വരെ ഈ മ്യൂസിയത്തിനെ കുറിച്ച് ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. സോ നമ്മളിവിടെ കാണുന്നത് ബോക്സ് ക്യാമറ. ഇതാണ് ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ക്യാമറാസ്. കൊഡാക് കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്ത ക്യാമറാസാണ് ഇതെല്ലാം വന്നിട്ട് സെൽഫ് ഓപ്പറേറ്റഡ്, മീൻസ് ബാറ്ററി ഓപ്പറേറ്റഡ് അല്ല ഒന്നും, എല്ലാം സെൽഫ് ഓപ്പറേറ്റഡ് ആണ്. എല്ലാത്തിനും നമുക്ക് അതിൻ്റെ സൈഡിൽ കാണാം അതിൻ്റെ മോഡൽ നെയിംസ്, ഏത് ഇയറിലാണത് മാനുഫാക്ചർ ചെയ്തത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് നമുക്ക് ഇവിടെ കാണാൻ. നമുക്ക് വന്ന് ഈ ക്യാമറാസൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഇപ്പോൾ നമ്മൾ കണ്ട ബോക്സ് ക്യാമറാസിന് ശേഷം ഇൻട്രൊഡ്യൂസ് ചെയ്ത മോഡലാണ് ഫോൾഡിംഗ് ബെല്ലോസ് ക്യാമറാസ്. ഇത് വന്നിട്ട് 1890 ആ ടൈമിലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഫോൾഡിംഗ് ബെല്ലോസ് ക്യാമറ മോഡൽസ്. ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. ഇതെല്ലാം വന്നിട്ട് നമ്മുടെ വേൾഡ് വാർ ടൈം, ആ ടൈമിലൊക്കെ ഫോട്ടോസ് എടുക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ക്യാമറാസാണ്. ആ ടൈമിലാണ് ഈ ടൈപ്പ് ക്യാമറാസ് മോസ്റ്റ്ലി യൂസ് ചെയ്തിരിക്കുന്നതും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതും. ഇവിടെ കാണിച്ചിരിക്കുന്നതൊക്കെ ഈ ഫോൾഡിംഗ് ബെല്ലോസ് ക്യാമറയിൽ ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഫോട്ടോസാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ക്യാമറാസ് എല്ലാം ഇപ്പോഴും ആക്റ്റീവ് ആണെന്നുള്ളതാണ്
നമുക്കിവിടുന്ന് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഫോൾഡിംഗ് ബെല്ലോസ് ക്യാമറ മോഡലിന് ശേഷം വന്ന മോഡലാണ് ട്വിൻ ലെൻസ് റിഫ്ലെക്സ് ക്യാമറാസ്. ഇതാണ് ആ മോഡൽ. ഇതിലും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. കണ്ടോ, എല്ലാത്തിനും 2 ലെൻസാണുള്ളത്. ഇതെല്ലാം ഒരേ ഒരാളുടെ കളക്ഷനാണ്. ഡോക്ടർ അരുൺ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കളക്ഷൻസ് ഉള്ള ക്യാമറാസാണ് ഇതെല്ലാം. ഇത് വന്നിട്ട് സിംഗിൾ ലെൻസ് റിഫ്ലെക്സ് ക്യാമറാസാണ്. വേൾഡ് വാർ സെക്കൻഡ് US എയർഫോഴ്സിൻ്റെ ക്യാമറാസാണ് ഈ 3 ക്യാമറാസും. കണ്ടോ, ഇത് വേൾഡ് വാർ സെക്കൻഡ് ടൈമിൽ US എയർഫോഴ്സ് യൂസ് ചെയ്തിട്ടുള്ള ക്യാമറാസാണ് ഇതെല്ലാം. ഈ 3 എണ്ണം ഈ ക്യാമറാസ് യൂസ് ചെയ്ത് എടുത്ത ഫോട്ടോസാണിതെല്ലാം. കണ്ടോ, ഈ വേൾഡ് വാർ സെക്കൻഡ് ടൈമിൽ എടുത്തിട്ടുള്ള പല ഫോട്ടോസാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. കണ്ടോ, ഈ ക്യാമറാസ് യൂസ് ചെയ്തെടുത്ത ഫോട്ടോസാണ്. കണ്ടോ, ഇതും ആ ടൈമിൽ തന്നെ ഉള്ള ക്യാമറാസാണ്, വേൾഡ് വാർ സെക്കൻഡ് ടൈമിൽ. ഇതെല്ലാം വന്നിട്ട് ലാർജ് ബെല്ലോസ് ആൻഡ് ക്ലാസിക് ക്യാമറാസാണ് നമ്മളിവിടെ കാണുന്നത്.
നമ്മളിപ്പോൾ മ്യൂസിയത്തിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് മ്യൂസിയത്തിനുള്ളിൽ. ഇത് വന്നിട്ട് നമ്മുടെ ചെന്നൈയിൽ തന്നെയുള്ള ഒരു ഡെൻറ്റിസ്റ്റ് റൺ ചെയ്യുന്ന ഒരു മ്യൂസിയമാണ്. പുള്ളിക്കാരൻ്റെ പേഴ്സണൽ കളക്ഷൻസാണ് ഇവിടെ മ്യൂസിയത്തിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ വെറൈറ്റി, അതായത് ക്യാമറാസ് ഇൻട്രൊഡ്യൂസായി ആ ഒരു തുടക്കം മുതലുള്ള എല്ലാ ടൈപ്പ് ക്യാമറാസും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ, അതായത് ക്യാമറാസിനോടും വിൻറ്റേജ് ഐറ്റംസിനോടും ഒക്കെ താല്പര്യമുള്ളവർ, ഫോട്ടോഗ്രാഫിയിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ, ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായും വന്നു കഴിഞ്ഞാൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ. വളരെ നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് ടൈപ്പ് ഓഫ് ക്യാമറാസ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഈ ഒരു കൊച്ചു വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാണ്. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലായി വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ലേറ്റസ്റ്റ് വീഡിയോസ് കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ പേജസും ലൈക്ക് ചെയ്യുക. സോഷ്യൽ മീഡിയ പേജസിൻ്റെ ലിങ്ക്സ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. സോ വീണ്ടും മറ്റൊരു അടിപൊളി വ്ളോഗുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.